ഞാനെന്റെ പെണ്ണത്തെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അല്ലേ പെണ്ണിന്റെ ചിരി ഉണ്ടെങ്കില് എന്റെ ചിരി ഉണ്ടോ? വേറെ എവിടെയൊക്കെയല്ല, ഞങ്ങളെ അച്ഛമ്മയെ കാണാൻ വേണ്ടി പോവാണ്. അല്ലേ സുന്ദരിയേ, സുന്ദരി പെണ്ണേ, ചെയ്യേ. അപ്പൊ ഞങ്ങളിതാ നമ്മളെ വത്സലാമ്മയുടെ അടുത്തേക്ക് പോവാണ്. നെഡ്രസ്സുമാർ ഇറങ്ങി, അവിടെ ചെറിയ തറവാട്ടി കൊണ്ട് കുറച്ച് പരിപാടി ഉണ്ടാവും. കൊഞ്ചു നമുക്ക് ഇൻട്രോ പാണ്ട് തുടങ്ങണം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഇന്നലെ വീഡിയോ ഇല്ല എന്നുള്ള കാര്യം പറയുന്നു. ഒന്നുമില്ല, ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇന്നലെ ചെറുതായിട്ട് സ്വീപ്പും കാര്യങ്ങളൊക്കെ പാടാ പോയിട്ട് അങ്ങനെ ആയിപ്പോയി. ഞങ്ങൾ എടുത്തില്ല. അപ്പൊ ഇന്ന് നമ്മളെ വത്സലാമ്മ വീട്ടിലില്ല. അപ്പൊ ഞങ്ങൾ എല്ലാരും പാടെ റെഡി ആയിട്ട് നമ്മള് തറവാട്ടിക്ക് പോവാണ്. ഇന്നലെ തൊട്ട് വീട്ടിലില്ല, കാരണം തറവാട്ടിൽ നമ്മളെ അച്ഛൻ മരിച്ചെ ഒരിക്കലും അങ്ങനെ ആണ്ടെന്ന് പറയല്ലേ, കൊല്ലം തകച്ചില്ല. അപ്പൊ അതിന്റെ പരിപാടിയാണ്. അപ്പൊ എല്ലാ അതെല്ലാരും അവിടെയാണ്, അവരെല്ലാരും മക്കളൊക്കെ പാടെ വേറെ ലെവലാണ് എല്ലാരും. അവരെല്ലാരും അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാരും പാടെ അതപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിക്കാണ്. അപ്പൊ രാവിലെ ഞങ്ങൾ ഇങ്ങനെ വീട്ടിലെ ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും അത് ഇതിന്റെ കൂടെ നേടിയ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ ഇതുപോലെ അളിയൻ വന്നാന്ന് രാത്രി രണ്ടരക്ക് എണീച്ചിട്ട് ഞാനും കുഞ്ഞോളും അളിയനും പാടെ ദോശ ഉണ്ടാക്കിയ ഒരു വീഡിയോ എടുത്തായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കില്ല, ഞാൻ സ്റ്റോറി എടുത്താണ്. സ്റ്റോറി നല്ല റീച്ച് ഉണ്ടായിരുന്നു, കാരണം 60 ചില്ലറ ഒരു 70K അടുത്ത് അന്നേക്ക് വ്യൂ പോയിട്ടുണ്ട് ആ ഒരു സ്റ്റോറി. അല്ല ഞാൻ പറയട്ടെ, നമ്മള് പാവങ്ങളല്ലേ കുഞ്ഞോളെ, നിങ്ങളെ അത്ര ഒന്നും ഇല്ലല്ലോ, ഒന്ന് പാവങ്ങളെ ജീവിച്ച് പോട്ടെ, തട്ടി മുട്ടിയിട്ട്. ആ കൊറേ പേര് അതിനെ പറ്റി മെസ്സേജ് അയച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു തലേകത്തൊക്കെ കെട്ടിയിട്ട് കൊറേ കാര്യമൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ അതൊക്കെ ഒരുപാട് ആൾക്കാരെ കണ്ട് ചിരിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞു കൊറേ. അപ്പൊ ഞാൻ വിചാരിച്ചു അത് വീഡിയോ റീല് മോഡലിലാണ് നമ്മൾ സ്റ്റോറി എടുത്തിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും ഞാൻ ഈ വീഡിയോന്റെ കൂടെ നേടിയിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി നോക്കാം. ഓക്കെ, ആ ചെരുപ്പട്ടച്ചൻ്റെ കുട്ടി, നമ്മൾ വത്സലാമ്മയുടെ വീട്ടിൽ നമ്മൾ തറവാട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ അച്ഛമ്മേ കാണാൻ പോവാണേ അച്ഛമ്മേനെ അച്ഛമ്മേനെ കാണാൻ പോവാണേ. ഇവ മോളെ എവിടെ ഇവ മോളെ സുന്ദരി പെണ്ണേ, എന്റെ ജീരകത്തോടെ അച്ഛന്റെ കുട്ടിയാണ്, എന്റെ സ്വത്താണ്, എന്റെ കുട്ടിമാണിയാണ്. ഹായ് കുഞ്ചു, സ്വത്ത് പറയുന്നു. അയ്യേ ആളിയോ, നമ്മളെ വത്സലാമ്മല്ലാത്ത റീസൺ കുഞ്ഞു പൊന്നോസ് അളിയനതാ ഇവ മോളെ അടുത്ത് നിക്കണ്ട. ഞാൻ ഇപ്പൊ പുറത്ത് പോട്ട് സാധനം വാങ്ങി വന്നോ ഇല്ലട്ടോ, ഞാൻ സാധനം വാങ്ങാൻ പോയതാണ്. നമ്മളെ കുഞ്ഞോളെ എന്തൊക്കെ ഉണ്ടാക്കണ്ട്, ഇന്ന് കുഞ്ഞുമോളെ ഒപ്പേരി വെക്കണം. ഇന്ന് ഇവിടെ ലൂസ് മോഷനും കൊണ്ട് 5 കളിയാവും ഗായ്സ്. അതെ, എന്നാ ഹോസ്പിറ്റലിക്ക് പോണ്ട വരും. ഞാനൊരു കാര്യം പറയാം ഗായ്സ്, ഇപ്പൊ ഞാന് പൊന്നോസ് ഉണ്ടാക്കി നൂലപ്പൂട്ട് വെച്ചു, ഞാൻ മടാല എടുത്ത് വെട്ടിട്ടാ കഴിച്ചു. അളി നല്ല പേരണ്ടെന്നില്ലേ, വീട്ടിലെടുത്ത് ഞാൻ ആൾക്കാർ കാണിച്ചു കൊടുക്കാം. ആരൊക്കെ പടത്ര പടത്ത് അതിന്റെ പൊന്നെ ഞാൻ എന്താ പറയണ്ടതിന് ചൂന് മാറ്റടി. അയ്യോ ചിരിക്കും അടക്കാനും പോണോ. അപ്പൊ എന്തായാലും അയ്യോ വാങ്ങിക്കൊടുക്കണ്ടല്ലോ, അവിടെ പോയിട്ട് ബെല്ലടിച്ചു കേട്ടോ. എന്താ ഞാൻ അവിടെ പോയി ബെല്ലടിച്ച് അവക്കൂടെ വന്നപ്പോ ഇവരെ അവിടെ പോയി നിന്നെ കണ്ട്രി ഫിലോ. ഹായ് കുഞ്ചൂസ്, ആച്ചന്റെ കുട്ടിയെ ഇവനെ ഇവിടെ അതിഗംഭീരമായി ഒരു എന്താട്ടെ എന്തൊക്കെയ്യ് ഒന്നും വിചാരിക്കരുത്, ഇന്റെ ഇട തുടക്കാണ് ഇവിടെ. ഹലോ, എന്താ മൈൻഡ് ആക്കാ തിന്നെ? അയ്യോ ക്ഷീണിച്ച്. നമ്മളാണെന്നുണ്ടെങ്കി അമ്മ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്നില്ലേ, അമ്മ ഇല്ലാത്തത് കൊണ്ട് എന്താ പറയാ, നാട്ടൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം പൊണ്ണു ദിവസം അപ്പൊ എഴുത്തിമ അടിച്ചെടുക്കുമ്പോ ഒന്ന് തുടച്ചാട്ടെ ഏട്ടാന്ന് പറഞ്ഞപ്പോ ഏട്ടൻ പതിവില്ലണ്ട, എന്നാ തുടച്ചുതരാം, അമ്മ ഇല്ലാത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എഴുത്തിമേനെ സഹായിക്കുന്നല്ലേ നമ്മുടെ താട്ടൻ. ഇങ്ങനെ വേണം, ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം അല്ലേ കാര്യം. കുട്ടികളും മക്കളൊക്കെ ആകുമ്പോ ചിലപ്പോ തിരക്കാവും, അപ്പോ എല്ലാം കൂടെ ഒന്നും നടക്കില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ ഹെൽപ്പ് ചെയ്യണം അല്ലേട്ടാ.
പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് സമയത്ത് വീട്ടിലൊക്കെ വിഷ്ണാട്ടൻ അതേപോലെയായിരുന്നു. യെസ് വിഷ്ണാട്ടനും തുടക്കാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഞാൻ ആട്ടിനോട് പറയും ഈ പോരായ എന്നും കണക്കാക്കണ്ട, വിഷ്ണാട്ടനും തുടച്ചായിരുന്നു ഒക്കെ പറഞ്ഞായിരുന്നു. യെസ് അതാ ഒക്കെ കൂടെ തള്ളിയിടും. അപ്പൊ എന്നാ നമ്മുടെ ഏട്ടൻ തുടക്കട്ടെ, തുടച്ചു കഴിഞ്ഞിട്ട് അടുത്തത് വരുമ്പോ തുണികൾ ഏട്ടൻ വാഷിംഗ് മെഷീനിലെ തുണികൾ അടക്കണ്ട, അതുകൊണ്ട് എടുത്തുനിന്ന് പുറത്തിട്ടുണ്ട്. അവിടി പാവട്ടോ. അപ്പൊ എന്തായാലും താട്ടം നമ്മുടെ തുടച്ച് ഫില്ല് ചെയ്ത് വരട്ടെ. ഞാൻ താട്ടം തുടക്കുന്നത് കണ്ടപ്പോ ഒരു വീഡിയോ എടുത്തു എന്നുള്ളു കേട്ടോ. നിങ്ങൾ എല്ലാരും ഇതുപോലെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അമ്മ ഇല്ലാത്തപ്പോ എന്നല്ല, അമ്മ ഉള്ളപ്പോഴും നമുക്ക് സഹായിക്കാം. നമ്മുടെ ഭാര്യമാര് പണിയെടുക്കാൻ കാണുമ്പോ അമ്മ ഉള്ളപ്പോഴായാലും നമുക്ക് സഹായിക്കാം. അത് അമ്മ ഇല്ലാത്തപ്പോ വേണം, അമ്മ ഉള്ളപ്പോ വേണം, അല്ലെങ്കിൽ ഭാര്യമാർക്ക് വയ്യാതെ. എന്ത് വീഡിയോ ആട്ടെ? ഏ ഞങ്ങളതേ രാത്രി 2 മണിക്ക് ഞാനും പൊണ്ണു കുഞ്ഞോളൊക്കെ പാടെ ഒരു ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു. ഞങ്ങൾ രാത്രി 2:30 എണീച്ചിട്ടേ ഞാനും കുഞ്ഞോളും അളിയനും പാടെ ദോശ. എണീച്ചിട്ടല്ല വിഷ്ണേട്ടൻ രാത്രി വന്നത്. എന്താ അന്ന് ഇവര് എത്തിയപ്പത്തിന് 2:30 ആയിരുന്നു കേട്ടോ. അപ്പൊ വിഷ്ണേട്ടൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ വിഷ്ണേട്ടൻ എന്താണല്ലോ ചുമ്മാ മാവ് ഇരിക്കുന്നുണ്ട് എന്നാ ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പത്തിന് വിഷ്ണേട്ടൻ കുളിക്കാൻ കയറിയപ്പോ ചട്നി അരച്ചിട്ട് മാവ്, പക്ഷെ ഇഡ്ലി മാവ് ആയതുകൊണ്ട് ദോശ ചട്ടിയിൽ ദോശ ഉണ്ടാക്കിയപ്പോ ആ ചട്ടി കേടായിരുന്നു അത്ര. അതിൽ പരത്തി കഴിഞ്ഞാൽ എടുക്കാൻ കിട്ടില്ലായിരുന്നു അത്ര. പിറ്റേസം അമ്മ പറയണേ. അപ്പൊ ഞങ്ങള് ദോശ കൊണ്ടായി, ഞങ്ങൾ അവസാനം ഇഡ്ലി ഉണ്ടാക്കി, അവസാനം മുട്ട ഉണ്ടാക്കി. ആ ഒരു വീഡിയോ തട്ടെടുത്തായിരുന്നു അല്ലേ? വീഡിയോ ഇല്ല, അതില്ലേ ഞാൻ സ്റ്റോറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ അത് യൂട്യൂബിൽ വേറെ കുറെ ആൾക്കാർ ഇട്ടിട്ട് നല്ല വ്യൂ ഉണ്ട്. ഞാൻ സ്റ്റോറി എടുത്തിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാട്ടോ. അതുപോലെ ഞങ്ങള് രാത്രി എണീച്ചിട്ടതുപോലെ ഈ ആംപ്ലേറ്റ് ഉണ്ടാക്കലോ കൊറേ ഇതിന് മുന്നേ ഏട്ടനും പൊന്നൂസും കൂടെ ദർശനം ചെയ്തായിരുന്നു അല്ലെ? ഞങ്ങളുണ്ടാവും കൂടി കൊറേ കാര്യങ്ങളല്ലേ ഞങ്ങള് ചെയ്യാറുണ്ടായിരുന്നു. അത് മാത്രല്ല, പണ്ട് ഞാനും എഴുത്തമ്മ അമ്മയെ കൂടെ രാത്രി നിന്ന് കട്ടൻ ചായ അരിമണിയും താട്ടയും ഉണ്ടാക്കി കഴിച്ചായിരുന്നു. അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ അല്ലേ മറ്റേ ഞാന് സ്റ്റോറി എടുത്തിട്ടുണ്ട്. എന്താ പറയാ, സ്റ്റോറിയുള്ള വീഡിയോ ആണ്, 15 സെക്കൻഡ് വീഡിയോ ഇങ്ങനെ റീല് പോലെയാണ്. അത് ഞാൻ ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യാട്ടോ. നല്ല രസാന്നല്ലേ? ഞങ്ങൾ അന്ന് എന്തോരം ചിരിച്ചല്ലേ. പക്ഷെ ഞങ്ങളുടെ ചിരിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ കൊറേ കോമഡി ഉണ്ടായില്ലേ. പക്ഷെ എഴുത്തമ്മ നീറ്റ് വന്നില്ലായിരുന്നു കേട്ടോ. എഴുത്തമ്മ എന്താണെന്ന് അറിയാം, ഏട്ടന് വായിലൊക്കെ തുറന്നു കൊടുത്തപ്പോ പിന്നെ എഴുത്തമ്മ പോയി കടന്നു. കാര്യം ഉമ്മോള് ഉണരുന്നോണ്ട് എഴുത്തമ്മ പറഞ്ഞു ഉമ്മോള് ഉറക്കി കിടത്തുമായിരുന്നു. അത് കാരണം എന്താ പറയാ കടന്നു. ഇമോൾക്ക് മാമ കുറി തന്ന അടി പന്നെ അയ്യേടെ ചീരിയമായിട്ട് കിട്ടിട്ടേ. അയ്യോ നാണം വന്നേ. ഓ ഇന്റെ സ്പെഷ്യൽ ദോശ അല്ല, ഞാൻ ഉണ്ടാക്കിയ 2 ദോശം തിന്നെങ്കിലും ചെയ്തു. താട്ടുണ്ടാക്കിയ ദോശ തിന്നാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ദോശയുടെ കുഴപ്പമല്ലായിരുന്നു, ചട്ടിയുടെ കുഴപ്പമായിരുന്നു സത്യം അല്ലേ? എടുത്തമ്മ കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ല. ഇന്റെ കുറ്റല്ല ശരിക്കും, അത് ദോശയുടെ കുറ്റായിരുന്നു, ചട്ടിയുടെ കുറ്റം. രാവിലെ 4 മണിക്ക് 3 മണിക്ക് എണീറ്റ് ബാത്റൂമിൽ പോകണം. 3:30 കിടന്നേ ഇടാവുന്നോണ പറയാൻ നോക്കിയതാ. അയ്യോ പൊട്ട് കളഞ്ഞ അമ്മയുടെ കുട്ടീനെ പൊട്ട് കഴിഞ്ഞ പെണ്ണെ. അപ്പൊ നമ്മുടെ നാട്ടം ബാക്കി സ്ഥലങ്ങളൊക്കെ തുടച്ചു വരട്ടെ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഇപ്പൊ എന്താന്ന് അറിയില്ല, 2 മണി ഭയങ്കര വിശപ്പ. സമയം ഇപ്പൊ എത്ര, 2:24. നമ്മള് കുഞ്ചുസ് ഇതുപോലെ നല്ല തേങ്ങാ ചട്നി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദോശ, നല്ല ചൂട് ദോശയും ദോശമാവും നല്ല പറയണേ കേട്ടി. ഉറക്കപ്പിച്ചിലായതുകൊണ്ട് എനിക്ക് ചട്നിയും അതുപോലെ തന്നെ നല്ല ചൂട് ദോശ. അളിയൻ വരുന്നുണ്ട് കേട്ടോ. അളിയൻ അവിടെ ഉണ്ട്. അളിയൻ ഇവിടെ. അളിയ കമോൺ. അളിയൻ വരുന്നുണ്ട്. അളിയനെ ചേർത്തിട്ട് ഞാൻ സ്റ്റോറി ഇട്ട് തരാം കായ്. അളിയൻ വരുന്നുണ്ട്. ഞങ്ങളൊന്ന് ദോശ വെച്ച് മരിക്കും ഇവിടെ രാത്രി 2:30 ഒരേ പൊളി. ഏ ഗായ്സ് ദാ അളിയൻ വന്നിട്ടുണ്ട്. അളിയ ഓക്കെ. അളിയന് വട്ട, അളിയൻ വന്നപ്പോ കുളിച്ചിട്ടില്ല. ഞങ്ങൾ വന്ന പിന്നെ വഴിക്ക് പോക്കേ ഇല്ല. ക്കാൻ പോണുണ്ടോ ഇനി? താട്ടൻ എന്നെ മാറ്റിട്ട് താട്ടൻ പറഞ്ഞു അവൻ ദോശ ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പൊ അവൻ ദോശ ഉണ്ടാക്കാൻ പോണ്. ഓക്കെ. അതൊരു പ്രത്യേക മാവ് എടുക്കുന്നു, കലക്കുന്നു, അതിനെടുക്കുന്നു, ഒഴിക്കുന്നു, നടുവിലേക്ക്
ഒഴിക്കുന്നു കണ്ടോ, ഇങ്ങനെ ഒഴിക്കണം. അലേന ആയതുകൊണ്ട് ഒരു തുള്ളിയും കൂടി എക്സ്ട്രാ എടുക്കാം. ഓക്കെ, ഇന്നത്തെ അങ്ങനെ പരത്തണം. ദോശ വേണം, നല്ല ദോശ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ രസൊക്കെ ഇടാം നമുക്ക്. ഓക്കെ ഗൈസ്, നമുക്ക് പരത്താൻ അറിയില്ലേ. ആ എന്തൊക്കെ പണ്ട് ചെന്നൈയിൽ അതെല്ലാം പണി ടി നഗറിലൂടെ എനിക്ക് ദോശയുടെ ഉള്ളു കൂടെ അളിയാ ഓട്ടമാണോ, അതെനിക്കൊരു പ്രത്യേക ഇഷ്ടം. ഞാൻ ഉണ്ടാക്കിയ ദോശ ഏകദേശം കോഴിമുട്ട വെക്കണം പറഞ്ഞു കോഴിമുട്ട അളിയും. ഞങ്ങളെ ദോശ പാളി ഞങ്ങള് പിട്ടറി ഉണ്ടാക്കാൻ നോക്ക്. അളി എന്താ ഇഡ്ലി പാത്രമൊക്കെ കഴിക്കു വരുന്നുണ്ട്. അല്ല ഇഡ്ലി മാവ് ഇല്ലേ, ഇഡ്ലി മാവ് വെച്ചിട്ട് അതിൽ വെള്ളം വെച്ചിട്ട് ഉണ്ടാക്കുന്നത് അറിയാം. അപ്പൊ ഞങ്ങള് ഇഡ്ലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അടുത്ത് ഞങ്ങളെ ഇഡ്ലി പ്രയോഗമാണ്. മഞ്ഞലോകോ ഡൗൺലോഡ് ചെയ്യോ യൂട്യൂബിൽ. ദോശ ചീറ്റി ഇഡ്ലി ഒഴിക്കുന്നു. ഓക്കെ, ഇനി ഞങ്ങൾ പൊളിക്കും. അടുത്ത് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കും. ഓക്കെ അളി, ഓക്കെ അല്ലേ. അളിയൻ ദോശ രണ്ടെണ്ണം കഴിച്ചിട്ട് കൈ ഒഴുകിട്ടോ. ഓക്കെ ഗൈസ്, ബാക്കി നാളെ രാവിലെ ഞങ്ങൾ സെറ്റാക്കാം. 7 മണിക്ക് വീഡിയോ വരും, പിന്നെ എല്ലാരും ഫോളോ ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഇതാ ഇപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഇറങ്ങി. എന്തിനടി ഓ വളിഞ്ഞ കോമഡി. അപ്പൊ ഞങ്ങൾ എല്ലാരും പാടെ എന്നൊരു ഒരു സന്തോഷകരമായ ഒരു കാര്യത്തിന് ഇറങ്ങാൻ വേണ്ടി നിക്കാണ് അല്ലേ. അപ്പൊ അത് എത്രത്തോളം സക്സസ് ആവുന്നെന്ന് അറിയില്ല, എന്തായാലും എന്താണെങ്കിലും അത് നിങ്ങളടുത്ത് പറയും. ഇപ്പഴല്ല, അതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട്. അതെ, മനസ്സ് വെച്ചാൽ നമ്മളെ നടത്തിയിരിക്കും. ഇനിയിപ്പോ വണ്ടി എടുക്കാനാ നല്ലട ഗൈസ്. ഇനിയിപ്പോ ഞാൻ വണ്ടി എടുത്തു, അല്ല രണ്ട് വണ്ടി വിറ്റിടിഞ്ഞ് വണ്ടി എടുക്കാൻ പോകുന്നല്ല, വേറെ കാര്യമാണ്. അതെന്താണെന്ന് പറയണില്ല ഇപ്പൊ തന്നെ, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ വണ്ടി ഏട്ടൻ ഇനി ഞങ്ങളെ വിചാരിച്ച ആ കാര്യം കൂടെ നടത്താതെ വണ്ടി എടുത്താൽ നിന്നെ ഞാൻ ഇതിൽ കടത്ത് ഉറക്കും ഞാൻ. അതെന്തായാലും ഇനി വണ്ടിയും കാര്യങ്ങളൊന്നും അല്ല, ഒരു എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജസ്റ്റ് ഇപ്പൊ ആളായിരിക്കും, കാരണം നമ്മളെ കാത്ത ആളോട് നിക്കുന്നുണ്ട്. അപ്പൊ ഏട്ടൻ നമ്മളവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ എന്നാലും പോയി സംസാരിക്കട്ടെ. എന്താണെന്നൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ എല്ലാരും ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടൊക്കെ കമന്റ് ചെയ്യുക. അത് റെഡി ആയിക്കഴിഞ്ഞാൽ എന്തായാലും 2-3 മാസത്തിന്റെ ഉള്ളില് അത് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും അത് കഴിഞ്ഞ് ഞങ്ങള് നേരെ തറവാട്ടിക്ക് പോകും. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ടാറ്റ.